ഇവിടെ വന്ന് പോലസും അമ്പിയുമായിട്ട് യുദ്ധം ചെയ്ത് തിരിച്ചു പോകുമ്പോ 32 pounds ഉച്ച സ്റ്റീലാ കൊണ്ടുപോയത്. 32 pounds സ്റ്റീല്. ആ സ്റ്റീല് കൂട്ടത്തില് ബനാറസ് സ്വേർഡ് ഉണ്ടാക്കാൻ കഴിവുള്ള ബ്ലാക്ക് സ്മിത്ത് രണ്ടുപേരെ കൊണ്ടുപോയി ഡമാസ്കസിൽ വെച്ച് ബനാറസ് സ്വേർഡ് ഉണ്ടാക്കി. ബനാറസിന് പ്രചാരമുള്ള വാളുണ്ടാക്കി. അന്ന് മുതൽ ആ വാളിന്റെ പേര് ഡമാസ്കസ് സ്വേർഡ് എന്നായി തീർന്നു. ഡമാസ്കസ് സ്വേർഡ് ആയി തീർന്നു. നിർഭാഗ്യവശാൽ ഡമാസ്കസ് സ്വേർഡ് എന്ന് പിന്നീട് അറിയപ്പെട്ട ബനാറസ് സ്വേഡിന്റെ ക്വാളിറ്റി എങ്ങനെയറിയോ? ബനാറസ് മസ്ലിൻ സാരി തൂക്കിയിടാം. ബനാറസ് മസ്ലിൻ സാരി തൂക്കിയിട്ടിട്ട് ഈ വാളുകൊണ്ട് ഏറ്റവും ശക്തനായ ഒരു വ്യക്തി അടിച്ചാൽ ആ സാരി രണ്ടായി തീരണം. അതാണ് ബനാറസ് സ്വേഡിന്റെ പ്രത്യേകത. അത്രയും ഷാർപ്പായിട്ടുള്ള സ്വേഡ് ഉണ്ടാക്കാൻ കഴിവുള്ള ഭാരതത്തിലെ അയോൺ ടെക്നോളജിയുടെ കൂട്ടത്തിൽ ഓർമ്മിക്ക, 20,000 ഉളി ചിസിൽ ബനാറസിൽ നിന്ന് കൊണ്ടുപോയിട്ടാണ് ഈജിപ്തിലെ പിരമിഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അറിയണം നമ്മൾ ഭാരതത്തിലെ അയോൺ മെറ്റലർജി, നമ്മുടെ ഡൽഹിയിലെ അയോൺ പില്ലർ, അത് 30 pounds അയോൺ സ്ലം എന്ന സർക്കുലർ ആയിട്ടുള്ളത് ഫോർജ് വെൽഡ് ചെയ്തിട്ടാണ് 7 ton ഭാരം 21 feet പൊക്കമുള്ള ഡൽഹി അയോൺ പില്ലർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നും ചുരുമ്പ് പിടിച്ചിട്ടില്ല അയോൺ മെറ്റലർജി. നമ്മുടെ ഗോപുരങ്ങള്, നമ്മുടെ മണ്ഡപങ്ങള്, നമ്മുടെ സംഗീത മണ്ഡപങ്ങള്, നമ്മുടെ സാരികള്, ടെക്സ്റ്റൈലുകള്, നമ്മുടെ പെയിന്റിങ്, അജന്ത പെയിന്റിങ്സ്, നമ്മുടെ പെയിന്റ് ഉണ്ടാക്കാനുള്ള കഴിവ്, ഈ നാട്ടില് എത്ര തീരങ്ങളാ ഉള്ളത്. ഒന്നുകൂടി ഇടയ്ക്ക് പറയാം, മിസൗറി മിസ്സിസിപ്പി നദി കവിഞ്ഞൊഴുകിയപ്പോൾ ഒരു പാലം ഒലിച്ചുപോയി. അമേരിക്കയിൽ ഒലിച്ചുപോയപ്പോ ആ പാലം പിന്നീട് ഉണ്ടാക്കിയത് അവിടുത്തെ ഒരു മെറ്റലർജിസ്റ്റ് ഡൽഹിയിൽ വന്ന് ഡൽഹി അയേൺ പില്ലാറിൽ ഒരു ചെറിയ പീസ് എടുത്തുകൊണ്ട് പോയി അതേ കോമ്പോസിഷനുള്ള ഇരുമ്പ് അമേരിക്കയിൽ ഉണ്ടാക്കി. ആ ഇരുമ്പ് കൊണ്ടാണ് ഈ പാലം കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടാക്കിയത്. ഇന്ത്യൻ അയോൺ മെറ്റലർജി, ഇന്ത്യയിലെ കോപ്പർ, BC 8275 ഉണ്ടാക്കിയ കോപ്പർ കാലിബംഗാൻ ഭഗവാൻപുര മെഹക്കറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഭാരതത്തിലെ ബ്രാസ്, ഭാരതത്തിലെ ബ്രോൺസ്, ഭാരതത്തിലെ സിങ്ക്, ഭാരതത്തിലെ ലെഡ് പ്യുവറസ്റ്റ് ഫോമിൽ ഉണ്ടാക്കാൻ ഭാരതത്തിലെ ടെക്നോളജി ഉണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടെന്ന് പറയുമ്പോൾ ജനത, നിങ്ങൾ, ഞാൻ വിചാരിച്ചത് ഞാൻ ഈ ഭാഗത്തേക്ക് കടക്കുമ്പോ ഒരു 5-6 പേരെങ്കിലും എഴുന്നേറ്റ് പോകുന്ന ഞാൻ വിചാരിച്ചത്, ആരും എഴുന്നേറ്റ് പോയില്ല. എന്റെ സന്തോഷം എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു സദസ്സിലെ മിത്തോളജിക്കൽ പുസ്തകങ്ങള്, സെമി മിത്തോളജിക്കൽ പുസ്തകങ്ങള്, നോൺ മിത്തോളജിക്കൽ പുസ്തകങ്ങളായിട്ട് കൂടി നിങ്ങൾ ഭാരതത്തിലെ 1000-ക്കണക്കിന് ഗ്രന്ഥങ്ങളെ ഒന്ന് ക്ലാസിഫൈ ചെയ്യാൻ പഠിക്കണം. ഇതാണ് ഇന്ന് ഈ ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനത്തിൽ ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പുരാണങ്ങളും മഹാഭാരതവും രാമായണവും വേദങ്ങളും ഉപനിഷത്തുക്കളും അത് മിത്തോളജിക്കൽ ആയിട്ടിരിക്കട്ടെ, സെമി മിത്തോളജിക്കൽ ആയിട്ട് അർത്ഥശാസ്ത്രവും ധനുർവേദവും ഗാന്ധർവേദവും ആയുർവേദവും സ്ഥാപത്യവേദവും ഇപ്പുറത്തേക്ക് ഒന്നുകൂടി കടക്കൂ. കംപ്ലീറ്റ്ലി നോൺ മിത്തോളജിക്കൽ ആയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. കംപ്ലീറ്റ്ലി നോൺ മിത്തോളജിക്കൽ, ഈ വാക്ക് നിങ്ങൾ പഠിക്കണം. 1000-ത്തോളം മാത്തമാറ്റിക്സ് പുസ്തകം ഇവിടെ ഉണ്ട്. കേരളത്തിൽ എഴുതിയ പുസ്തകങ്ങള് നിങ്ങൾ ഏത് ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചാലും അതിന് ഞാൻ ഉത്തരം പറയാൻ തയ്യാറാണ്. സംസ്കൃതത്തില് ജഗദീശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെ ചോദ്യം IIT ചെന്നൈയിൽ ചോദിച്ചത് മുഴുവനും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബില്. IIT ചെന്നൈ ലെക്ചർ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ കൊടുത്താൽ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കാം. യോഗശാസ്ത്രത്തില്, പതഞ്ജലിയുടെ യോഗശാസ്ത്രം നോൺ മിത്തോളജിക്കലാ. അതിനകത്ത് ഈശ്വരനൊന്നുമില്ല. അതിനകത്ത് ഒരു വരിയുണ്ട്, ഏകസമയേ
ഉപയാൻ അനവധാരണം. മലയാളം അറിയാവുന്ന നിങ്ങൾക്ക് അതിന്റെ അർത്ഥം പറയാം. ഏകസമയേ, ഒരു സമയത്തില്, ഉപയാൻ, രണ്ട് കാര്യങ്ങള്, അനവധാരണം, അവധാരണം ചെയ്യാൻ സാധ്യമല്ല. ഇറ്റ് ഈസ് ഇംപോസിബിൾ ടു പെർസീവ് ടു കോംപ്ലിമെന്ററി പ്രോപ്പർട്ടീസ് അറ്റ് എ ടൈം. ഇതാണ് ഹെയ്സൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. ഹെയ്സൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ ക്വാണ്ടം മെക്കാനിക്സിന്റെ ആധാരശില. ക്വാണ്ടം മെക്കാനിക്സിന്റെ ആധാരശില. വീച്ചി തരംഗ ന്യായേന ശബ്ദ ഉൽപ്പത്തി. ശബ്ദം തരംഗ രൂപത്തിൽ സഞ്ചരിക്കുന്നു. അത് കണ്ടുപിടിച്ചത് 1600 BC 400 ന്യായശാസ്ത്രം എഴുതിയ മഹർഷി എഴുതിയതാണ്, ഗൗതമ മഹർഷി. അപകർഷ പര്യന്തം ദ്രവ്യം പരമാണുരേവം. നനയ്ക്കുക, അപകർഷ പര്യന്തം ഇൻഫീരിയർ മോസ്റ്റ് പാർട്ടിക്കിൾ ഓഫ് എ മാറ്റർ. അപകർഷ പര്യന്തം ദ്രവ്യം, ദ്രവ്യം പരമാണുരേവം. അതിനെ ആ പരമാണു എന്ന് പറയുന്നത് ആറ്റത്തിന്റെ ഡെഫനിഷൻ. പരമാണു ഇതി പ്രോക്ത ജ്ഞാനീനാം ദൃഷ്ടിഗോചര. പരമാണു എന്ന് പറയുന്നത് സയന്റിഫിക് ആയിട്ട് കപ്പാസിറ്റി ഉള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമി കറങ്ങുന്നു എന്നുള്ളതിനെ ഇടയ്ക്ക് പറഞ്ഞു വെച്ച് ഞാൻ നിർത്തി. പ്രാണേനൈതി കലാഭൂഹു ഭ്രമയതി. ഒരു ശ്വാസോച്ഛ്വാസം വിടുന്ന സമയത്തില് ഭൂമി ഒരു ആംഗുലർ മിനിറ്റ് കറങ്ങുന്നു. പ്രാണ എന്ന് പറഞ്ഞാൽ ഒരു ശ്വാസോച്ഛ്വാസം വിടുന്ന സമയം. ഒരു മിനിറ്റില് നമ്മൾ 16 ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ശ്വാസോച്ഛ്വാസത്തിന് 4 സെക്കൻഡ്. 4 സെക്കൻഡില് ഭൂമിയും ഒരു ആംഗുലർ മിനിറ്റ് കറങ്ങുന്നു. ഭൂമി കറങ്ങുന്നു എന്ന് കണ്ടുപിടിച്ചത് ഗലീലിയോ അല്ല, കോപ്പർനിക്കസ് അല്ല. ആര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും സത്യം സത്യമാണെന്ന് ഗോപാലകൃഷ്ണന്റെ നാട്ടുകാരറിയിക്കാൻ ഏത് സദസ്സിലും വന്ന് ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ തയ്യാറാണ്. ഏകോന്ന ഷഷ്ടിലിപ്താഹ അഷ്ടൗവിലിപ്ത. ഒരു ദിവസം ഭൂമി സൂര്യന് ചുറ്റും. ഏക ഊന ഷഷ്ടി, ഷഷ്ടി 60, ഏക ഊനം 60 നിന്നൊന്ന് കുറച്ചാൽ 50 ആംഗുലർ മിനിറ്റ്, 8 സെക്കൻഡ്, 8 ആംഗുലർ സെക്കൻഡ് വെലോസിറ്റിയില് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു. അപക്രമോ ഗ്രഹാംശ, ഭൂമിയുടെ ചെരിവ് 24 ഡിഗ്രിയാണ്. മോഡേൺ നോളജ് എന്ന് പറയുന്നത് 23 ഡിഗ്രി 56 ആംഗുലർ മിനിറ്റ്. പഴയ അറിവ് 24 ഡിഗ്രി, അത്രയും കറക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു. ചാതയതി ശശി സൂര്യ ശശിനം മഹതി പൂച്ചായ. ചാതയതി മറയ്ക്കുന്നു, ശശി ചന്ദ്രൻ, സൂര്യം സൂര്യനെ. ചാതയതി ശശി സൂര്യം ശശിനം ച, ചന്ദ്രനെ ആവട്ടെ. മഹതി ഭൂച്ചായ, മഹത്തായ ഭൂമിയുടെ നിഴല് മറയ്ക്കുന്നു. തത് സമ്പൂർണമിതി ഗ്രഹണമധ്യം, അത് പൂർണ്ണമായാൽ കംപ്ലീറ്റ് സോളാർ ഓർ ലൂണാർ എക്ലിപ്സ് ആണ്. വെറുതെ ഒരു ഒരു വരി കൂടി പറയാം. ഉദയോയോ ലങ്കായ, ശ്രീലങ്കയില് ഉദയസൂര്യനെ കാണുമ്പോൾ. ഉദയോ യോ ലങ്കായ സഹ അസ്തമയോ സവിതു ഏവ സിദ്ധപുരേ. അതേ സൂര്യൻ ഗോട്ടിമലയില്, സൗത്ത് അമേരിക്കയിലെ ഗോട്ടിമലയില് അസ്തമയ സൂര്യനായി കാണും. മധ്യാഹ്നോവാ കൊറിയയില്, കൊറിയയില് അപ്പൊ മധ്യാഹ്നമായിരിക്കും. റോമകവിഷയെ അർദ്ധരാത്രം സ്യാ, റോമില് അപ്പൊ അർദ്ധരാത്രിയ. ഭൂമിയുടെ 4 ക്വാഡ്രന്റ്, ശ്രീലങ്കയിൽ ഉദയസൂര്യൻ, റോമില് അർദ്ധരാത്രി, ഗാട്ടിമലയിൽ അസ്തമയ സൂര്യൻ, കൊറിയയില് അപ്പൊ മധ്യാഹ്ന സൂര്യൻ. ഇത്രയും കറക്റ്റ് ആയിട്ട് പറഞ്ഞത് 1515 മുൻപ് ആര്യഭട്ടനാണ്. ആര്യഭട്ടനാ പറഞ്ഞിരിക്കുന്നത്. മാത്രല്ല, ഈ ഗോളങ്ങൾ പടിഞ്ഞാട്ട് പോകുന്നതായിട്ട് കാണുന്നത് എങ്ങനെയാണ്? അനുലോമ ഗതിർ നൗസ്തഹ, മുമ്പോട്ട് പോകുന്ന വഞ്ചിയിൽ നിൽക്കുന്ന ആള്. അനുലോമം മുമ്പോട്ട്, ഗതി പോകുന്ന, നൗഹു വഞ്ചി, സ്തഹ നിൽക്കുന്ന ആള്. പശ്യതി കാണുന്നു, അചലം, രണ്ടു വശത്തുമുള്ള മരങ്ങളും കെട്ടിടങ്ങളും പുറകോട്ട് പോകുന്നതായി കാണുന്നു. അചലം വിലോമകം എത്തത് അചലാനി ബാനി തത്തത്. അചലങ്ങളായ പ്രപഞ്ച ഗോളങ്ങൾ അതേപോലെ സമ പശ്ചിമ. 6-ാം അധ്യായത്തിലെ 20-ാമത്തെ വരി, 6-ാം അധ്യായത്തിലെ 20-ാമത്തെ വരിയിൽ പറയുന്നു,
മലയാളിക്ക് മനസ്സിലാവുന്ന സംസ്കൃതം ആകൃഷ്ടി ശക്തിശ്ച മഹീതയ യത് മഹീ ഭൂമി ആകൃഷ്ടി ശക്തിശ്ച ശക്തിയോടുകൂടി ആകർഷിക്കുന്നു ഗസ്തം ആകാശത്തിലുള്ള ഗുരു സോളിഡ് മെറ്റീരിയൽസിനെ സ്വ അഭിമുഖം സ്വശക്തിയ ആകർഷ്യതേ തന്നിലേക്ക് തന്റെ ശക്തി കൊണ്ട് ആകർഷിക്കുന്നു യത് ആകർഷ്യതേ ഏതൊന്നാണോ ആകർഷിക്കപ്പെടുന്നത് തത് പതതി അത് വീഴുന്നു ആകർഷണ ശക്തിയെ കുറിച്ച് സർ ഐസക് ന്യൂട്ടൺ ജനിക്കുന്നതിന് 550 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച ഭാസ്കരാചാര്യ രണ്ടാമൻ എഴുതിയ സിദ്ധാന്ത ശിരോമണി ഒരു വഴി കൂടി പറയാം രണ്ട് പ്രഗത്ഭരായ മാത്തമാറ്റിക്സ് പ്രൊഫസർമാര് MSc മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന പ്രൊഫസർമാര് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്റെ വീട്ടിൽ വന്നു അദ്ദേഹം അവൻ രണ്ടുപേരോട് പറഞ്ഞു ഞങ്ങൾ മാത്തമാറ്റിക്സിൽ PhD എടുക്കണമെന്നുണ്ട് ഇപ്പൊ മാത്തമാറ്റിക്സിൽ MSc ഉള്ളൂ ഏൻഷ്യന്റ് ഇന്ത്യൻ മാത്തമാറ്റിക്സിൽ PhD എടുത്താൽ കൊള്ളാമെന്നുണ്ട് സാറിന്റെ അതിൽ വല്ല പുസ്തകം ഉണ്ടോ എന്ന് ചോദിച്ചു അവനും AD 748 വടേശ്വര സിദ്ധാന്തം എന്ന പുസ്തകത്തിന്റെ സംസ്കൃത പുസ്തകവും അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമി ബഹാദുർ ഷാ സബർമാർഗ് ന്യൂഡൽഹി 2 അവർ പബ്ലിഷ് ചെയ്ത പുസ്തകമുണ്ട് അത് ഞാൻ കയ്യിൽ തരാം അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് PhD എടുക്കാൻ പറ്റുമോ നോക്കാം ഒരു കണ്ടീഷനേ ഉള്ളൂ ഈ പുസ്തകം നിങ്ങൾ കയ്യിൽ വാങ്ങിച്ച് 31 ദിവസം ഇത് തിരിച്ചു തരണം ഇതൊരു കോപ്പി എന്റെ കയ്യിലുള്ളൂ ഇപ്പോഴും ആ പുസ്തകമുണ്ട് നാരീ ഇത്തം പുസ്തകം ഗതഹസ്തേ ഗതം ഗതം എന്നൊരു വലിയ ഉണ്ട് പെൺകുട്ടി അതുപോലെ കാശ പുസ്തകം വേറൊരാളുടെ കയ്യിൽ പോയാൽ പോയ പോലെ തിരിച്ചു വരില്ല അതുകൊണ്ട് ആ പുസ്തകം കറക്റ്റ് 31 ദിവസം വേണം 31 ദിവസം ആ പുസ്തകവും കൊണ്ട് രണ്ട് പ്രൊഫസർമാരെ എന്റെ വീട്ടിലേക്ക് വന്ന് പറഞ്ഞ വരി അതേപോലെ ഒരു വികാരവും ഇല്ലാതെ ഗോപാലകൃഷ്ണൻ നിങ്ങളോട് പറയുന്നു ഗോപാലകൃഷ്ണൻ സാറേ ഞങ്ങൾ ഇത് വായിക്കാൻ ശ്രമിച്ചു ഒരു കാര്യത്തില് ഞങ്ങൾക്ക് ഒരേ അഭിപ്രായമാണ് ഇതിന് PhD എടുക്കാൻ പറ്റില്ല കാരണം അത്രയും ഡീപ്പ് നോളജ് ആണ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ ലെവലിലേക്ക് ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ല ഞാൻ പറയാൻ പാടില്ലാത്തൊരു പേര് പറയുകയാണ് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എഴുതാൻ ആരാണോ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് അത് ആരാധ്യനായ വീരേന്ദ്രകുമാർ സാറാണെങ്കിൽ അദ്ദേഹം ആ പുസ്തകം ഒന്ന് വായിക്കണം ഭാരതത്തിൽ ശാസ്ത്ര സാങ്കേതിക പൈതൃകം ഉണ്ടായിരുന്നോ എന്ന് 15 ദിവസം മുമ്പ് എന്റെ തീസീസ് പ്രിന്റ് ചെയ്തതും 4 പേജുള്ള ലേറ്റസ്റ്റ് എഡിറ്ററും മാതൃഭൂമിയിലേക്ക് അയച്ചു ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല ദൈവാനുഗ്രഹം കൊണ്ട് അത് പ്രസിദ്ധീകരിക്കില്ലെന്നും എനിക്കറിയാം അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചത് വലിയ ഒരു സമ്മേളനത്തിന്റെ തുടക്കത്തില് ഇതിന്റെ തുടക്കത്തില് ഞാൻ നോൺ മിത്തോളജിക്കൽ പുസ്തകം എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കില്ലെന്ന് എനിക്കറിയാം അതുകൊണ്ടാണ് മിത്തോളജിക്കൽ പുസ്തകത്തിൽ 5 ലെവൽ പറഞ്ഞ് സെമി മിത്തോളജിക്കൽ പുസ്തകത്തിലെ 5 എണ്ണം പറഞ്ഞത് നോൺ മിത്തോളജിക്കൽ പുസ്തകത്തില് മാത്തമാറ്റിക്സില് അസ്ട്രോണമിയില് മെറ്റലർജിയിലെ പുസ്തകം ഞാൻ കൂടുതലൊന്നും കിടക്കുന്നില്ല എന്നെങ്കിലും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ ലൈബ്രറിയിൽ ചെന്നാൽ 160 പുസ്തകങ്ങള് മെറ്റലർജിയുടെയും കെമിസ്ട്രിയുടെയും അവിടെ ഉണ്ട് അതിനകത്ത് ചിലതിൽ ട്രാൻസ്ലേഷൻ ഉണ്ട് ചിലത് പഴയ പുസ്തകമാണ് ഇത്രയും കെമിസ്ട്രി പുസ്തകം അവിടെ ഉണ്ടായിരുന്നു IIT ഡൽഹിയിലുള്ള പ്രൊഫസർ NG ഡോംഗ്രെ ഭരദ്വാജൻ എഴുതിയ യന്ത്ര സർവസ്വത്തിലെ 109th യന്ത്രം സ്പെക്ട്രോ ഫോട്ടോമീറ്റർ സ്വന്തം കൈകൊണ്ട് പ്രൊഫസർ NG ഡോംഗ്രെ ഉണ്ടാക്കിയിട്ട് അതിൽ 4 പേറ്റന്റ് എടുത്തിട്ടുണ്ട് IIT പ്രൊഫസറാണ് ദ്വാന്ത പ്രമാപകം നാമ നവോത്തര ശതാത്മകം യന്ത്രം ഭരദ്വാജേന ധീമതാ വിരചിതം എന്ന വരിയിലൂടെ തുടങ്ങുന്നു ഭാരതത്തിലെ മെറ്റലർജി ഭാരതത്തിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഭാരതത്തിലെ ടെക്സ്റ്റൈൽ നോളജ് ഭാരതത്തിലെ ഗ്രാനൈറ്റ് നോളജ് ഭാരതത്തിലെ ബ്രാസ് കോപ്പർ സിങ്ക് ലെഡ് ഭാരതത്തിലെ മാത്തമാറ്റിക്സ് ഭാരതത്തിലെ അസ്ട്രോണമി ഈ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വ്യക്തികളോട് തൊഴുകയ്യോടെ പറയുന്നു ഈ ഭാരതത്തിൽ ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നവരെ അറിയിക്കാനെങ്കിലും ശ്രമിക്കുക ഈ നാട്ടില് എല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനോട് യോജിക്കുന്നില്ല
ഒന്നുമില്ലായിരുന്നു എന്ന് പറയുന്നതിനോട് യോജിക്കുന്നില്ല. ആറ്റം ബോംബും നാഗാസ്ത്രവും ആഗ്നേയാസ്ത്രവും വിമാനവും എല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനോട് ഗണപതിയുടെ തല സർജറി ചെയ്ത് വെച്ചതാണെന്നും ഹയഗ്രീവ അവതാരം കുതിരയുടെ തല മനുഷ്യന്റെ തലയിൽ വെച്ചതാണെന്നുള്ളതും അതുപോലെ തന്നെ വിശ്വസിക്കുന്നില്ല. എങ്കിലും ഇന്റർനെറ്റിൽ പോയാൽ ഒരു കാര്യം അറിയാൻ സാധിക്കും. 1932 ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നടത്തുന്ന ഡോക്ടർമാരുടെ കോൺഫറൻസ് പാരീസിൽ നടന്നത്. 1932 പ്ലാസ്റ്റിക് സർജറി നടത്തുന്ന സർജൻസിന്റെ ഫസ്റ്റ് കോൺഫറൻസ് പാരീസിൽ നടന്നത്. ആ കോൺഫറൻസില് പ്രാർത്ഥനാഗീതം, ആ കോൺഫറൻസില് ഇൻവോക്കേഷൻ അഡ്രസ് എന്ന് പറയുന്നത് ശുശ്രുത സംഹിതയില് പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് വിവരിക്കുന്ന ഒരധ്യായം അതേപോലെ വായിക്കല് മാത്രമായിരുന്നു ആ സെമിനാറിന്റെ പ്രാർത്ഥന, അതായത് ഇൻവോക്കേഷൻ. ഇൻവോക്കേഷൻ വെച്ചാൽ മനസ്സിലായി, സാധാരണ രീതിയില് പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ടെന്ന് വിചാരിക്കാം. അഖിലാണ്ട മണ്ഡലമണി ചുരുക്കി അതിനുള്ളില് NSS സ്കൂളിലും കോളേജിലേക്കും പോകുമ്പോ ആചാര്യസ്മരണ പതിവുണ്ട്, ആചാര്യസ്മരണ. അതുപോലെ ഈ 1932 സർജൻസിന്റെ കോൺഫറൻസ് കൂടിയപ്പോൾ വായിച്ചത് ശുശ്രുത സംഹിതയിലെ ഈ വലിയ പ്ലാസ്റ്റിക് സർജറി ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ഞാൻ യോജിക്കുന്നില്ല. പിന്നെ സീറോ ഭാരതീയരാ കണ്ടുപിടിച്ചത്. എങ്ങനെയാ സീറോ വന്നേറിയോ? സാമവേദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, 5 വേദങ്ങൾ പുറത്തുണ്ട്. ഒരു ജന്മത്തിൽ ഒരു വേദമെങ്കിലും കേൾക്കണം ഗോപാലകൃഷ്ണൻ നിർദ്ദേശിക്കുന്നു. ഒരു സദസ്സിലും ഞാൻ നിർദ്ദേശിക്കാറില്ല, അഭ്യർത്ഥിക്കാറേ ഉള്ളൂ. ഇപ്പോ കഴിഞ്ഞ 2 മാസമായിട്ട് എല്ലാവരോടും പറയുന്നു ഈ രാഷ്ട്രത്തിന്റെ പൈതൃകത്തിന്റെ ആധാരശില വേദങ്ങളാണെങ്കിൽ ഹിന്ദു എന്ന അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുമെങ്കിൽ ഒരു വേദം 40 മണിക്കൂർ കാറിലിട്ടോ കമ്പ്യൂട്ടറിലിട്ടോ എവിടെയെങ്കിലും ഇട്ട് കേൾക്കണം. 2010 ജൂലൈ 9 നാസയിലേക്ക് പോവാൻ ഒരു ഭാഗ്യം അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ നിന്ന് 36 മൈൽ അകലെ പോവാൻ ഭാഗ്യം കിട്ടിയപ്പോ ഞാൻ കണ്ടത് മെജോറിറ്റി ഓഫ് ദി അമേരിക്കൻ സയന്റിസ്റ്റ് ആർ ലിസണിംഗ് വേദാസ് ആൻഡ് ഡൂയിങ് ദെയർ വർക്ക്. ധാരാളം ശാസ്ത്രജ്ഞന്മാര് വേദമന്ത്രങ്ങൾ കേട്ടുകൊണ്ട് വർക്ക് ചെയ്യുന്നു. അമേരിക്കൻ പാർലമെന്റ് സമ്മേളനം ജൂലൈ 12 അതേ വർഷം കൂടിയപ്പോ വേദമന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ്. ന്യൂയോർക്കിൽ ഞാൻ പോയപ്പോ ജോർജ് മാർട്ടിന്റെ ആശുപത്രിയില് 600 രോഗികൾക്കും വേദമന്ത്രങ്ങളാ കേൾപ്പിക്കുന്നത് കണ്ടത്. അതിന്റെ അവകാശികളായ ഞാനും നിങ്ങളും ഒരു വേദമെങ്കിലും കേൾക്കണ്ടേ ഈ ജന്മത്തില്. അതില് സാമവേദം ചൊല്ലുമ്പോ ഈ കയ്യിലെ ജോയിന്റുകള് ഇങ്ങനെ മാറി മാറി തൊട്ടുകൊണ്ട് 14 ശ്രുതിയാണ് സാമവേദികൾ ചൊല്ലാറുള്ളത്. സാമവേദം ചൊല്ലുന്നവരെ കാണണമെങ്കിൽ തിരുവനന്തപുരത്ത് വന്നാലേ ഉള്ളൂ, ഇവിടെ ഒന്നും ഇല്ല. അപ്പൊ ഈ ശ്രുതി ഇങ്ങനെ മാറി മാറി 1, 3, 7 ശ്രുതി മാറി മാറി വരും. 14ാമത്തെ ശ്രുതി എത്തിയാൽ ഈ 2 വലതുകൾ ഒരുമിച്ച് ചേരും. അത് പൂർണ്ണം, അതാണ് പൂജ്യത്തിന്റെ ആകൃതി. ഇതാണ് പൂജ്യത്തിൽ ഇങ്ങനെയാ പൂജ്യം വന്നത്, ഈ വട്ടം. അപ്പൊ സാമവേദത്തിന്റെ 14ാമത്തെ ശ്രുതി ചിന്മുദ്ര മാതിരിയാണ്. അവിടെ നിന്ന് ആ സൂര്യ സീറോ വന്നത്. സീറോ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ സീറോ അല്ല, സംസ്കൃതത്തിലെ പൂജ്യം. പൂജ്യം എന്താ പറയുക, പൂജ്യ ശങ്കരാചാര്യര്, അതിന്റെ അർത്ഥം സീറോ ശങ്കരാചാര്യ എന്നല്ല. പൂജനീയ പൂജ്യ സ്വാമിജി എന്ന് പറയുമ്പോ എന്താ അർത്ഥം? സ്വാമിജി പണ്ട് പൂജ്യമായിരുന്നു, ഇപ്പോഴും പൂജ്യമാണ്, ഭാവിയിലും പൂജയായിരിക്കും എന്നല്ല അർത്ഥം. അപ്പൊ പൂജ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമത, പൂർണ്ണമിതം പൂർണ്ണ, പൂർണ്ണമുദച്ഛ്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഉപനിഷത്തിലെ വരിയ ഹിന്ദുക്കളായ സ്ഥിതിക്ക് ചിലപ്പോ കേട്ടിട്ടുണ്ടാവില്ല, അപ്പൊ ഓർമ്മിക്കാം. അതാണ് പൂർണ്ണമായിട്ടുള്ളത് പൂജ്യം. അതാ കണ്ടുപിടിച്ചത്. ഓരോന്നിനും ഈ നാട്ടിൽ അറിവുകൾ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഉറക്കം പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. എങ്കിലും ഗോപാലകൃഷ്ണന് എനിക്ക് സന്തോഷമുണ്ട്. എന്താ അറിയോ? ഇപ്രാവശ്യം VS അച്യുതാനന്ദൻ സാറ് 3 ഒക്ടോബർ കൊറേ കുട്ടികളെ എഴുത്തിനിരുത്തി. എന്തായിരിക്കും എഴുതിച്ചത്? ഇൻഗുലാബ് സിന്ധാവാതാവാൻ സാധ്യതയില്ല, ലെനിനായനമാവാൻ സാധ്യതയില്ല. 91 വയസ്സായെങ്കിലും
ഇപ്പൊ മാറ്റം വന്ന് തുടങ്ങിയിട്ടില്ല. കെ ആർ ഗൗരിയമ്മ DYFIയുടെ മീറ്റിംഗിൽ പറഞ്ഞു, നിങ്ങൾ ഭാഗവതവും ഭഗവത്ഗീതയും പഠിക്കണം. ആലോചിച്ച് നോക്ക, തീക്കട്ടയിലാണ് ഉറുമ്പരിച്ചതേ. DYFIയുടെ മീറ്റിംഗ് പുറത്തല്ല, അകത്ത് പോയിട്ട് അവരോട് പറഞ്ഞു. അമ്മച്ചി ജീവനോടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഒരു പ്രോബ്ലം ഉണ്ടായില്ല. കോടിയേരി ബാലകൃഷ്ണൻ സാറിന്റെ മകൻ 25,000 രൂപ ചോറ്റാനിക്കരയിൽ അന്നദാനത്തിന് കൊടുത്തു. അച്ഛന് പറയായിരുന്നില്ലേ, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതെയാകുമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാവി സെക്രട്ടറി ആകാൻ പോകുന്നവന്റെ മകൻ ഇപ്പൊ 25,000 രൂപ കൊടുക്കരുതെന്ന് ഇരിക്കെ നായനാറിന്റെ ഭാര്യയും മകനും ഗുരുവായൂരിൽ ചെന്ന് തൊഴുതില്ലേ. VS അച്യുതാനന്ദൻ സാറിന്റെ മകൻ ഗുരുവായൂരിൽ ചെന്ന് നാളികേരം ഉരുട്ടിയില്ലേ വ്യാഴാഴ്ച? മാറ്റല്ലേത് എനിക്കറിയാം. പിണറായി വിജയൻ സാറിന്റെ രണ്ടു മക്കളും ദേവി മഹാത്മ്യവും ഗ്രന്ഥാക്ഷരനാമവും പരിഹാത്താണ്. എനിക്കറിയാം, കെട്ടിമടയിലാണ് പഠിച്ചത്, അമൃതാനന്ദമയുടെ ആശുപത്രിയില്. എന്താ മാറ്റം? ജസ്റ്റിസ് കൃഷ്ണയ്യര് 96-ാമത്തെ വയസ്സുവരെ യുക്തിവാദിയായിരുന്നു, നിരീശ്വരവാദിയായിരുന്നു, ഇടതുപക്ഷമായിരുന്നു, പിന്തിരിപ്പൻ അല്ലായിരുന്നു, വർഗീയവാദി അല്ലായിരുന്നു, സവർണ മൂലാച്ചി ഫാസിസ്റ്റ് പിന്തിരിപ്പൻ തിരുനെൽവേലി ഒന്നുമല്ല. പക്ഷേ 96-ൽ ഭാര്യ മരിച്ചപ്പോ ബാത്റൂമിൽ ചെന്നപ്പോ പിയേഴ്സ് സോപ്പില് പത കണ്ടതോടുകൂടി നമ്മൾ വിചാരിച്ചതൊന്നും അല്ല ഈ ലോകം എന്നുള്ളത് അന്ന് മുതൽക്ക് ഒരേ ഭസ്മണ്ട് നടുക്ക് ചന്ദനുണ്ട് ഒരു ഇഞ്ച് റൊട്ടേഷനില് കുങ്കുമുണ്ട് അന്ന് മുതൽക്ക് തുടങ്ങിയതാ. മാറ്റുവിൻ ചട്ടങ്ങളെ, ഞാൻ വിഷയം മാറിപ്പോയതല്ല, നേരത്തെ പറഞ്ഞത് അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റൊന്നിലേക്ക് കടന്നതാ. അതായത് മാറ്റമുണ്ട്. സത്യം ധർമ്മം നീതി ന്യായത്തിലൂടെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച സ്വീകരിക്കും. ഒന്നുകൂടി അറിയാം, മിശിഹ രാത്രിയാണ് ശിവരാത്രിയായത് എന്ന് കർദ്ദിനാള് പറഞ്ഞപ്പോ അതിൽ കുറച്ച് വേദന തോന്നിയില്ലേ? ഇവരെ ആരാധിക്കുന്ന വ്യക്തി പച്ച കള്ളം പറയണോ? സത്യത്തിൽ മിശിഹാരാത്രി എന്നുള്ളതാണ് ശിവരാത്രിയായി മാറിയത്. വിജയദശമി ഉണ്ടായത് യഹോവ യേശുക്രിസ്തുവിന് ജ്ഞാനസ്നാനം നൽകിയ ദിവസമായതുകൊണ്ടാണ് വിജയദശമി ഉണ്ടായത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള വരിയിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞതാണ്. ഇടയ്ക്ക് ഞാൻ സൂചിപ്പിച്ചു, ഹിന്ദു ധർമ്മത്തിൽ നിന്ന് ആരെങ്കിലും മനം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും മാർഗത്തിലൂടെ ചതിക്കാതെ വഞ്ചിക്കാതെ അപകീർത്തിപ്പെടുത്താതെ തിരിച്ചു വരാൻ താല്പര്യമുള്ളവരെ കൊണ്ടുവരണം. എന്റെ ഭാര്യയെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയെയും മക്കളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളതുപോലെ എൻ്റെ ധർമ്മത്തെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. എൻ്റെ ധർമ്മത്തെ ഞാനല്ലാതെ വേറെ ആരെങ്കിലും സംരക്ഷിക്കുമെന്ന് വിചാരിച്ച ആ ഉത്തരവാദിത്വം RSS കാർക്കും വിശ്വ ഹിന്ദു പരിഷത്തുകാർക്കും ബജരംഗ ദളുകാർക്കും കൊടുത്താൽ എന്റെ ഉത്തരവാദിത്വം എന്താ? ഉദ്ധരേ ആത്മനാത്മാനം, എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ സംസ്കാരത്തെയും രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണെങ്കിൽ എന്റെ ധർമ്മത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോയവര് തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരണം. അത് വീഡിയോ എടുത്തോ ഫോട്ടോ എടുത്തോ വാർത്ത കൊടുത്തോ പത്രത്തിൽ പ്രസിദ്ധീകരിക്കാനുള്ളതല്ല. എങ്ങനെയാണോ ക്രിസ്ത്യാനികള് ഹിന്ദുക്കളെ ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുപോകുന്നത്, എങ്ങനെയാണോ മറ്റുള്ളവര് നമ്മളെ അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അതേപോലെ ശാന്തരായി വരാൻ തയ്യാറുള്ളവരെ പ്രലോഭിപ്പിക്കാതെ അവരെ അവഹേളിക്കാതെ പറ്റിക്കാതെ ചതിക്കാതെ തിരിച്ചു വരാൻ സാധിക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരേണ്ടത് NSS ന്റെയും SNDP യുടെയും അതുപോലെയുള്ള സംഘടനകളുടെയും ഉത്തരവാദിത്വമായി തീരട്ടെ എന്ന് ഗോപാലകൃഷ്ണൻ പ്രാർത്ഥിക്കുന്നു. എന്റെ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേറൊരുവനെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ ശ്രമിക്കല്ലേ? 10 അവതാരങ്ങൾ വന്നു, ഇനി 11-ാമത്തെ ഒരു അവതാരം വന്ന് ഹിന്ദു ധർമ്മം സംരക്ഷിക്കുമെന്ന് ധരിക്കരുത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ആചാര്യന്മാർ ആയിരക്കണക്കിന് വർഷങ്ങളായി ആയിരക്കണക്കിന് വിഷയങ്ങളിൽ എഴുതി അതിൽ ആയിരക്കണക്കിന് ആചാരങ്ങളും വിചാരങ്ങളും വിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഉപഗ്രന്ഥങ്ങളും കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും ജീവിത സത്യങ്ങളും പറഞ്ഞ് നമുക്ക് തന്നത് നമ്മുടെ മനസ്സിനെ നന്മയിലേക്ക് കൊണ്ടുപോകാൻ
ശരീരത്തെ ആരോഗ്യമുള്ളതാക്കാൻ, കുടുംബ ബന്ധം ദൃഢമാക്കാൻ, നമ്മുടെ സംസ്കാരത്തെ ധന്യമാക്കാൻ, നമ്മുടെ സമൂഹത്തെയും രാഷ്ട്രത്തെയും ധന്യമാക്കാൻ, മൈൻഡ്, ബോഡി, ഫാമിലി, കൾച്ചർ, സൊസൈറ്റി, നേഷൻ, ഓൾ ലിവിംഗ് ആൻഡ് നോൺ ലിവിംഗ് ബീയിങ്സിനെ സസ്റ്റൈനബിൾ ആൻഡ് പെർമനന്റ് നന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള ആ മഹായജ്ഞത്തില് ചെറുകോൽപ്പുഴയില് അയിരൂർ ചേരുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനത്തിൽ ആരാധ്യനായ ചട്ടമ്പി സ്വാമികൾ 103 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഇവിടെ വന്നു. ഗോപാലകൃഷ്ണന്റെ ജീവിതത്തിൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിൽ അപ്പുറത്തുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി ഒരു വർക്കിംഗ് ഡേയില് കസേര ആൾമോസ്റ്റ് ഫുള്ളായിട്ട് കുറെ പേര് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നുകൊണ്ട് കേൾക്കുമ്പോൾ ഒരു കാര്യം എനിക്കറിയാം, ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തില് നമ്മുടെ പൂർവീകർ എഴുതിയ കാര്യങ്ങള്, അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും അനാചാരങ്ങളും ഇല്ലാതെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചാൽ, ഒരൊറ്റ വ്യക്തി കൊട്ടുവായ വിടാതെ എത്ര താമസിച്ചാലും ശരി, എത്ര വൈകിയാലും ശരി, ബസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അത് കേൾക്കാൻ ആൾക്കാരുണ്ടാകുമെന്ന് തെളിയിച്ച എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട്, സമയം വൈകി, എനിക്ക് ഭയമുണ്ട്, നാളെ വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യം